നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ശാന്തിനികേതൻ കൂൺഫാമിൽ നിന്ന് രാമേന്ദ്രനാണ് സംസാരിക്കുന്നത്. ഈ മഷ്പെല്ലറ്റിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് വീണ്ടും വീഡിയോ ചെയ്യുന്നത്. മഷ്പെല്ലറ്റ് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായി മാറുന്നുണ്ട്. അത് അണുനാശം വരുത്തിയതാണ്. അതിൽ നമ്മൾ ആവശ്യത്തിന് ഒരു 1.5 ലിറ്റർ വെള്ളമാണ് ഒരു ബെഡിലേക്ക് ഒഴിക്കേണ്ടത്. 1 കിലോ മഷ്പെല്ലറ്റ് എടുക്കുമ്പോൾ 1.5 ലിറ്റർ വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ചാൽ മതി. അത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം, അത് കുതിർന്ന് വന്ന് പദം വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ വിത്തിടുന്നതാണ് ഈ മഷ്പെല്ലറ്റ് ഉപയോഗിച്ചുള്ള കൂൺ കൃഷി. ഇതെന്ന് വെച്ചാൽ ഇപ്പം വീട്ടമ്മമാരെ സംബന്ധിച്ചും ഒരു ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ വളരെ ഉപകാരപ്രദമായി മാറുന്നുണ്ട്. അപ്പോൾ ഈ മഷ്പെല്ലറ്റിൻ്റെ വിലയാണ് എല്ലാവരും ചോദിക്കുന്നത്. മഷ്പെല്ലറ്റിന് 25 കിലോ എടുക്കണം, കാരണം അത് ലൂസാക്കി പൊട്ടിച്ചൊക്കെ അയക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. 25 കിലോ അയക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ചിലവ് കൂടും, കാരണം കൊറിയറായിട്ട് 1 കിലോ അയക്കണമെങ്കിൽ 40 രൂപയെങ്കിലും കൊടുക്കണം കൊറിയറുകാർക്ക്, 1 കിലോ വെയിറ്റ് അയക്കണമെങ്കിൽ. നേരെ മറിച്ച് കമ്പനിയിൽ നിന്ന് നേരിട്ട് വരുമ്പോൾ പാർസലോ വണ്ടിയിലൊക്കെ ആണെങ്കിൽ വില ചാർജ് വളരെ കുറവാണ്. ഒരു 25 കിലോ അയക്കാൻ വേണ്ടിയിട്ട് ആകെ 200 രൂപയേ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാ ചിലവടക്കം നമ്മൾ 1000 രൂപയ്ക്ക് മഷ്പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പാർസൽ ഓഫീസിൽ പോയി എടുക്കണമെന്നേ ഉള്ളൂ. അവിടെ നിന്ന് വരുന്ന ചിലവ്, അവിടെ നിന്ന് കൊണ്ടു വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ചിലവ് നിങ്ങൾ വഹിക്കണം. അതുവരെ ഈ പാർസൽ ഓഫീസിലേക്ക് ഞങ്ങൾ 1000 രൂപയ്ക്ക് 25 കിലോ മഷ്പെല്ലറ്റ് അയക്കുന്നുണ്ട്. ഇപ്പം ഈ 25 കിലോ മഷ്പെല്ലറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു 25 ബെഡ് ചെയ്യാൻ പറ്റും. കാരണം 1 കിലോ ആണ് ഒരു ബെഡിലേക്ക് ആവശ്യം മഷ്പെല്ലറ്റ്. അപ്പോൾ 25 ബെഡ് ചെയ്യാൻ പറ്റും. ഈ 25 ബെഡ് ചെയ്യാനാവശ്യമായ വിത്തും അതിൻ്റെ കവറും മഷ്പെല്ലറ്റും ഉൾപ്പെടെ ഞങ്ങൾ അയക്കുന്നത് 1700 രൂപയാണ്. അപ്പം 1700 രൂപ അയച്ചാൽ മഷ്പെല്ലറ്റും വിത്തും അതിനാവശ്യമായ പ്ലാസ്റ്റിക്കിലേക്ക് വെള്ളം ഒഴിച്ചാൽ ഉരുകാത്ത രീതിയിലുള്ള പ്ലാസ്റ്റിക് കവറും PP കവറും ഞങ്ങൾ അയക്കുന്നുണ്ട്. അപ്പം ഇത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 25 ഓളം കൂന്തടം ചെയ്യാൻ പറ്റും. നല്ല അഭിപ്രായമാണ്, നല്ല രീതിയിൽ വിളവ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം മഷ്പെല്ലറ്റ് ഇപ്പോൾ വ്യാപകമായിട്ട് ആളുകൾ ഉപയോഗിച്ചു വരുന്നു, വളരെയധികം അന്വേഷണങ്ങൾ വരുന്നു. നിങ്ങൾക്കും ഈ മഷ്പെല്ലറ്റ് ഉപയോഗിച്ച് വിജയിക്കാനാവട്ടെ. ഇപ്പം ഫോർമാലിനും വാവശിനും ഒക്കെ ഉപയോഗിക്കുമ്പോൾ, അത് വീടുകളിൽ നിത്യേന ചെയ്യുമ്പോൾ, അത് എന്തായാലും അതെല്ലാം കെമിക്കലാണ്. അപ്പം അതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അതേപോലെ തന്നെയാണ് മാധ്യമം പുഴുങ്ങുക എന്ന് പറയുന്നത്. അത് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ വൈക്കോലൊക്കെ പുഴുങ്ങിയെടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ആളുകൾക്ക്. ഇതാകുമ്പോഴൊന്നും വേണ്ട, തിളച്ച വെള്ളം ഈ മഷ്പെല്ലറ്റിലേക്ക് ഒഴിച്ചാൽ മതി. അപ്പം ഇത് നമുക്ക് വേഗത്തിൽ ബെഡുകൾ ചെയ്യാൻ പറ്റും. ഒരു ജോലിയോടൊപ്പം തന്നെ നമുക്കൊരു സ്ഥിര വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മഷ്പെല്ലറ്റ് ഉപയോഗിച്ച് കൂൺ കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഒന്നാണ്. സ്വന്തം ആവശ്യത്തിന് വീട്ടിൽ ചെയ്യുന്നവർക്കും ഇത് വളരെ ഉപകാരപ്രദമായി. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിലും മഷ്പെല്ലറ്റ് കൊണ്ടുവയ്ക്കാൻ സുഖമാണ്. വൈക്കോൽ കെട്ടുന്നപ്പം ഒരു വലിയ നല്ല വീടുകളിലൊക്കെ കൊണ്ടുവയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം വേഗത്തിൽ നമുക്ക് കൂൺ കൃഷി ചെയ്യാൻ ഇന്ന് നിലവിൽ ഇപ്പം മഷ്പെല്ലറ്റ് ഒരുപാട് കമ്പനികൾ, ധാരാളം കമ്പനികൾ ഇത് വിദേശ രാജ്യങ്ങളിൽ കുറേ പണ്ട് മുതൽ ഉണ്ട്. അപ്പം നമ്മുടെ കേരളത്തിലും ഇപ്പോൾ വ്യാപകമായിട്ട് മഷ്പെല്ലറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികൾ വന്നിട്ടുണ്ട്. അത് കൂൺ കൃഷിക്കാർക്ക് വളരെ ഉപകാരപ്രദമായിട്ട് തീർന്നിട്ടുണ്ട്, നല്ല ഒരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് മഷ്പെല്ലറ്റ് വേണ്ടവർ വിളിക്കുക, എൻ്റെ നമ്പറൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ വൈത്തിരിയിലുള്ള ഒരു സുരേഷേട്ടൻ്റെ ഫാമാണ്. അദ്ദേഹം മഷ്പെല്ലറ്റ് ഉപയോഗിച്ച് ചെയ്ത അവിടുന്ന് ഉള്ളൊരു വീഡിയോ ആണിത്. ഇത് എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. ഉപയോഗിക്കുകയാണെങ്കിൽ 12x24 PP കവറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം 12x18 PP കവർ എടുത്തു. അതിലേക്ക് നമ്മൾ 1 കിലോ, ഇത് ഞാൻ 1 കിലോ കണക്കാക്കിയെടുത്തതാണ്, 1 കിലോ മഷ്റൂം പെല്ലറ്റ് ഇതിനെ അകത്തേക്ക് ഇട്ടു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കൈകളൊന്നും അതിലേക്ക് തൊടുന്നില്ല. നമ്മൾ നന്നായിട്ട് ഒരു കപ്പ്, ഇതേപോലെയുള്ള ഒരു കപ്പിൽ ആ മഷ്റൂം പെല്ലറ്റ് കോരിയെടുക്കുന്നു, 1 കിലോ തൂക്കി. ഇതേപോലെ ഇപ്പോൾ ഒരു 10 ബാഗ് ഒരു ദിവസം ചെയ്യുന്നതാണെങ്കിൽ എല്ലാം 1 കിലോ ബാഗിൽ നിറച്ചു, PP കവറിൽ നിറച്ചിട്ട് അതിൽ ഇട്ടതിന് ശേഷം അങ്ങനെ ഒരു 10 എണ്ണം തയ്യാറാക്കി വയ്ക്കുക. എന്നിട്ട് നല്ല തിളച്ച വെള്ളം,
നന്നായിട്ട് വെട്ടി തിളച്ച വെള്ളമാണ് എടുക്കേണ്ടത്. അതായത് 1 കിലോ മഷ്റൂം പെല്ലറ്റിലേക്ക് നമുക്ക് വേണ്ടത് 1.5 ലിറ്റർ വെള്ളമാണ്. അതാണ് അതിൻ്റെ ഈർപ്പം കണക്കാക്കുന്നത്. അങ്ങനെ ഈ മഷ്റൂം പെല്ലറ്റിലേക്ക് 1.5 ലിറ്റർ വെള്ളം ഒഴിച്ച് അതങ്ങനെ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് അങ്ങനെ വയ്ക്കുക. ഇപ്പം അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ മടക്കി അവിടെ മഷ്റൂം പെല്ലറ്റിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് മാറ്റി വയ്ക്കുക. അങ്ങനെ ഓരോരോ 10 ബാഗാണ് ഒരു ദിവസം, 10 ബെഡാണ് ചെയ്യുന്നതെങ്കിൽ 10 ബെഡിലും ഇതേപോലെ തിളച്ച് വെള്ളം പെട്ടെന്ന് ഒഴിച്ച് ചൂട് പോവാതെ അതങ്ങനെ വയ്ക്കുക. ഇനി അധിക ആളുകൾക്ക് ഒരു സംശയം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്ലാസ്റ്റിക് കവർ ഉരുകുമെന്നാണ്. ഇത് ഒരിക്കലും PP കവർ ഉരുകില്ല, തിളച്ച വെള്ളം ഒഴിച്ചാൽ ഉരുകി പോകില്ല. കാരണം ഇപ്പം എൻ്റെ ബാക്കിൽ കാണാം കൂൺവിത്തുകൾ, ആ കൂൺവിത്ത് നമ്മൾ അതായത് കുക്കറിൽ വലിയ കുക്കർ ഉപയോഗിച്ചു, ഞങ്ങളിവിടെ ഓട്ടോക്ലാവാണ് ഉപയോഗിക്കുന്നത്. ആ ഓട്ടോക്ലാവിൽ ഭയങ്കര പ്രഷറിൽ, അതിഭയങ്കരമായ ചൂടിലാണ് ഈ പിന്നെ ചോളവും കാൽഷ്യം കാർബണേറ്റും ആഡ് ചെയ്ത് പുഴുങ്ങിയ ആ വിത്ത് അണു വിമുക്തമാക്കാൻ വേണ്ടി ഓട്ടോക്ലാവിൽ വയ്ക്കുന്നത്. അതൊന്നും ആവില്ല കവർ. അധികം ആളുകൾക്കും അങ്ങനെ ഒരു സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പോൾ അങ്ങനെ ചൂടുവെള്ളം ഒഴിച്ച് 1.5 ലിറ്റർ വെള്ളം ഒഴിച്ച് 1.5 മണിക്കൂറോളം അങ്ങനെ വയ്ക്കുക. അങ്ങനെ വയ്ക്കുമ്പോഴെന്താണെന്ന് വെച്ചാൽ, ഈ പെല്ലറ്റെല്ലാം കുതിർന്ന് നല്ല തടിച്ച് വീർത്ത് കുറേ കൂടെ അളവിൽ വരും. അളവിൽ വന്ന് ആണ് അതിൽ നമ്മൾ വിത്ത് ഇടുന്നത്. അപ്പം ഇതേപോലെയുള്ള വിത്ത് ഇടുന്നത്. ഇനി ഇത് ചെയ്യുന്ന വിധം, ഇപ്പോൾ 1.5 ലിറ്റർ വെള്ളം ഇത് ഇവിടെ ഉണ്ട്, ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് കൂടെ കാണിച്ചു തരാം. ഇപ്പൊ 1.5 ലിറ്റർ വെള്ളം അതിനൊരു പാത്രത്തിൽ നിങ്ങൾ കണക്കാക്കിയാൽ മതി. അങ്ങനെ ഇത് ഇതിലേക്ക് ഒഴിക്കുക, 1.5 ലിറ്റർ വെള്ളം ഒഴിക്കുക. ആ 1.5 ലിറ്റർ കണക്കാക്കിയിട്ട് ഒഴിച്ചാൽ മതി. അതിനുശേഷം ഇങ്ങനെ എയർ പോണം പുറത്തേക്ക്, അങ്ങനെ വയ്ക്കുക. ഇതിനി അവിടെ കിടന്ന് 6 മണിക്കൂർ കഴിയുമ്പോൾ അത് കുതിർന്ന് നല്ല തടിച്ച് വീർത്ത് വരും. അപ്പം ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്, 6 മണിക്കൂറായ മഷ്റൂം പെല്ലറ്റ് ഉണ്ട്. അപ്പോൾ അത് കുറേ കൂടെ അളവിൽ വരും കേട്ടോ, ഇങ്ങനെ തടിച്ച് വീർത്ത് വരും. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുന്ന ഈ വിത്ത്, വിത്ത് ഇപ്പം ഞങ്ങൾ കൊടുക്കുന്ന വിത്ത് 300 ഗ്രാമാണ്. ആ വിത്തിൻ്റെ ഇതൊന്നും ഉടക്കരുത്, ഇതിൽ തന്നെ ഇട്ടിട്ട് ഇങ്ങനെ ഉടച്ചാൽ മതി. കൈ കൊണ്ട് തുറണ്ട കാര്യമില്ല. എന്നിട്ട് ഇങ്ങനെ ഉടഞ്ഞു വരും. അപ്പോൾ ഉടഞ്ഞ വിത്തിനെ നമ്മൾ ഇങ്ങനെ ഒന്ന് പിടിക്കുക. പകുതി കണ്ട് ഇതിലേക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ ആക്കിയിട്ട് പകുതി ഇതിലേക്ക് ഇട്ടുകൊടുക്കുക. പകുതി വിത്ത്, പകുതി വേണ്ടു കേട്ടോ, പകുതി അടുത്ത ബെഡിൽ ഇതിപ്പോൾ. എന്നിട്ട് ഒന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഈ വിത്തിട്ടിട്ട് ഒന്ന് കുലുക്കി ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇറങ്ങുന്ന രീതിയിൽ ഒന്നിങ്ങനെ ഞെക്കി എല്ലാ ഭാഗത്തും കണ്ടോ ഇങ്ങനെ ഇങ്ങ് വരും. ഇത്രയും വേണ്ടി ഇനി ഇത് ഒരു ടാപ്പ്, ഇത് മെഡിക്കൽ സ്റ്റോറിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, മുറിവൊക്കെ കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് വെച്ചിട്ട് അപ്പോൾ ഇതിലേക്ക് നമ്മൾ പ്രാണിയൊന്നും കയറില്ല, ഇത് ഇങ്ങനെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ടാപ്പിൻ്റെ ഉള്ളിലൂടെ എയർ സർക്കുലേഷൻ കിട്ടും. ഇങ്ങനെ ഇങ്ങ് വയ്ക്കുക, ഇത് നമുക്ക് ഉറികളിലോ മേശപ്പുറത്തോ ഒക്കെ വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. ഈ ടാപ്പിൻ്റെ ഉള്ളിലൂടെ ഇതിലേക്ക് വേണ്ടുന്ന വായു സഞ്ചാരം കിട്ടും. അപ്പോൾ ഇതങ്ങ് മാറ്റി വയ്ക്കുക. ഇങ്ങനെ നമുക്ക് തിളച്ച വെള്ളം എടുത്ത് ഒരു 10 എണ്ണത്തിലേക്കാണോ ഒരു ദിവസം നമ്മുടെ എത്രയാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അത്രയും കവറുകളിൽ ആദ്യം 1 കിലോ പെല്ലറ്റ് ഇടുക. അതിനുശേഷം പിന്നെ വെള്ളം ഒഴിക്കുക. 1.5 ലിറ്ററാണ് 1 കിലോയിലേക്ക് ഒഴിക്കേണ്ടത്. അപ്പോഴാണ് അത് കുതിർന്ന് പദം വരാൻ ആവശ്യമായ ഈർപ്പം ഉണ്ടാവുക. അങ്ങനെ പദം വന്നു,
ഒരു 10 ദിവസം ആവുമ്പോൾ, 10 ദിവസമാണ് അതിൻ്റെ കണക്ക് കേട്ടോ, 10 ദിവസം. ഈ 10 ദിവസം ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ബ്ലേഡ് ഉപയോഗിച്ച്, ഇതേപോലെയുള്ള ബ്ലേഡ് ഉപയോഗിച്ച് ഒരു 5-8 കീറലിട്ടുമില്ല പല ഭാഗത്ത്, അതിലൂടെയാണ് മുകളങ്ങൾ വരുന്നത്. ഇത് വെള്ളം നിറവും, ഇത് കണ്ടോ. ശരിക്ക് ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ചെയ്ത് വെച്ചായിരുന്നു. ഇതിൽ ഞങ്ങളിവിടെ പഞ്ഞിയാണ് വെച്ചിരിക്കുന്നത്, ഇതിലേക്ക് ഏത് കിടക്കാൻ വേണ്ടിയിട്ട് പഞ്ഞിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പഞ്ഞി വെക്കരുത്, ടാപ്പാണ് എപ്പോഴും നല്ലത്. പഞ്ഞി കുഴപ്പമില്ല, പഞ്ഞി ആയാലും നല്ല എയർ സർക്കുലേഷൻ കിട്ടും, പഞ്ഞിയും കുഴപ്പമില്ല, പക്ഷേ ഈ ടാപ്പ് ആണ് ഏറ്റവും നല്ലത്. ഇനി 10 ദിവസം കഴിയുമ്പോൾ ഇതിൽ മുകളങ്ങൾ വരും, മുട്ട വന്ന് ഒരു സോറി 15 ദിവസമാകും കേട്ടോ. 10 ദിവസമൊക്കെ ആകുമ്പോഴാണ് 10 തൊട്ട് 15 ഉള്ളിൽ നമുക്ക് കീറി കൊടുക്കാം. അത് കീറി ഒരു 5-8 കീറൽ 1/2 ഇഞ്ച് നീളത്തിൽ കീറി കൊടുത്താൽ അതിലൂടെയാണ് മുകളങ്ങൾ വരുന്നത്. അതൊരു 15 ദിവസമൊക്കെ പിടിക്കും, 15 ദിവസം കഴിയും, കാലാവസ്ഥയ്ക്ക് അനുസരിച്ചൊക്കെ മാറ്റം വരും. 18 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് അതിൽ മുകളങ്ങൾ വരും, മുട്ട വന്ന് പിന്നെ 3-ാമത്തെ ദിവസം നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഇതുപോലെയാണ് ഇങ്ങനെ വിരിഞ്ഞ് നല്ല ഫ്ലവറായിട്ട് നിൽക്കും. ഇത്രയേ ഉള്ളൂ. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് പെല്ലറ്റ് ഉപയോഗിച്ചുകൊണ്ട് വീടുകളിൽ കൂളം ചെയ്യാൻ പറ്റും. ഇത് ഏറ്റവും ഉപകാരപ്രദം എന്ന് വെച്ചാൽ ജോലിക്ക് പോകുന്ന ആളുകൾക്ക്, പിന്നെ അതേപോലെ സ്വന്തം ആവശ്യത്തിന് വളർത്തുന്ന ആളുകൾക്ക്, ഇപ്പോൾ വീട്ടമ്മമാർക്ക് ഒരു 100 ബെഡൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് വളരെ സുഖമാണ്. പെല്ലറ്റ് ഞങ്ങൾ ആവശ്യം പോലെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പിന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇതിന് ഇപ്പം കൂടുതൽ എടുക്കുന്നവർക്ക് ഒരു 30 രൂപ മുതൽ 40 രൂപ വരെയാണ് അതിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വില. ഒരുപാട് കമ്പനികൾ നമ്മുടെ കേരളത്തിൽ ഇപ്പം മഷ്റൂം പെല്ലറ്റ് ചെയ്യുന്നുണ്ട്. വളരെ നല്ല റിസൾട്ടാണ്. ഇതിൻ്റെ എളുപ്പമാണ് ഇത്. അതുകൊണ്ട് ഈ മഷ്റൂം പെല്ലറ്റ് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. കാരണം ബൈക്ക് പോലെ തിരഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ അതിൻ്റെ പിറകെ കെമിക്കൽ തിരഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ പുഴുങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം ഒഴിവാകും. ഇപ്പം നമുക്ക് അതേപോലെ എളുപ്പമാവുന്നതായിരുന്നു ചകിരിച്ചോറ്. ചകിരിച്ചോറ് സ്റ്റെറിലൈസ് ചെയ്ത് മഷ്റൂം സ്പെഷ്യലായിട്ട് വരുന്ന ചകിരിച്ചോറുകളുണ്ട്. അത് ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നു ഒരു 3 കൊല്ലം മുമ്പ്. ഇപ്പോൾ എൻ്റെ വീഡിയോ ഒരു 30-ലധികം വീഡിയോ യൂട്യൂബിലുണ്ട്. രാമചന്ദ്രൻ വി നടിച്ചാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോയും കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ വിത്ത് ഉൽപ്പാദന കേന്ദ്രമാണ്. 6 തൊഴിലാളികളിവിടെ അതിനുവേണ്ടി വിത്ത് മാത്രം ചെയ്യാൻ വേണ്ടി നമ്മുടെ ഫാമിലുണ്ട്, ശാന്തിനികേതൻ മഷ്റൂം ഫാം. അപ്പോൾ വിത്ത് എത്ര വേണമെങ്കിലും കിട്ടും. നിങ്ങൾക്ക് ഇപ്പം തുടക്കക്കാർക്ക് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ അയച്ചു കൊടുക്കുന്നത് 1 കിലോ വിത്താണ്. അതിന് 225 രൂപയാണ് വില വരുന്നത്. 6 തടം ചെയ്യാനുള്ള വിത്തും കവറും ഉണ്ടാവും. 6 കവറും 6 തടം ചെയ്യാനുള്ള വിത്തും, അതായത് 3 പാക്കറ്റ് വിത്ത്, അതാണ് 1 കിലോ. അതിന് 225 രൂപയാണ് നിങ്ങൾ അയക്കേണ്ടത്. അത് നിങ്ങൾക്ക് ഗൂഗിൾ പേ ചെയ്യാം. ഗൂഗിൾ പേ ചെയ്യുവാണെങ്കിൽ 225 ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ പോസ്റ്റ് മാൻ കൊണ്ട് തരുമ്പോൾ കൊടുക്കുന്നതിന് 265 രൂപയോളം ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ വരുന്നുണ്ട്. അപ്പം കൂടുതൽ കൂടുതൽ വിത്ത് എടുക്കുകയാണ് എപ്പോഴും ലാഭകരം. നിങ്ങൾ ഈ വിത്തിൻ്റെ വില എൻ്റെ വീഡിയോ കാണുന്നവർ എപ്പോഴും ശ്രദ്ധിച്ചു നോക്കുക. ഞങ്ങളാണ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ വിത്ത് കൊടുക്കുന്നത്, കേരളത്തിലെല്ലായിടത്തും അയച്ചു കൊടുക്കുന്നത്, ഇന്ത്യയിലെല്ലായിടത്തും ഞങ്ങൾ അയക്കുന്നുണ്ട്. ഇന്ന് ഏറ്റവും കൂടുതൽ ഓൺലൈനായിട്ട് ഞങ്ങൾ ഇവിടുന്ന് വിത്താണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെല്ലായിടത്തും അയക്കുന്നുണ്ട്. വിത്ത് വേണ്ടവരും വിളിക്കുക. എൻ്റെ ഈ കാണുന്ന 90 48 65 99 എന്ന നമ്പറിൽ, അത് തന്നെയാണ് ഗൂഗിൾ പേ നമ്പറും. അപ്പം വിത്തിന് ഞങ്ങളുടെ നോർമൽ പ്രൈസ് ഇപ്പോൾ ചില്ലറയ്ക്ക് വാങ്ങിക്കുന്നവർക്ക് 45 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കൂടുതൽ എടുക്കുന്നവർക്ക് 35 രൂപയ്ക്ക് വരെ വിത്ത് കൊടുക്കുന്നുണ്ട്. അത് കൂടുതൽ അളവിൽ എടുക്കുന്നവർക്കാണ്. 10,000 രൂപയ്ക്ക് ഒന്നിച്ചടച്ച് വിത്തെടുക്കുന്നവർക്ക് ഞങ്ങൾ 35 രൂപയ്ക്കാണ് വിത്ത് കൊടുക്കുന്നത്. HU വൈറ്റ് ഉണ്ട്, HU ഗ്രേ ഉണ്ട്, ഫ്ലോറിഡയുണ്ട്, പിന്നെ പാൽക്കോണിൻ്റെ വിത്തുണ്ട്, അങ്ങനെ സിയോട്ടോ ഉണ്ട്, ചിപ്പിക്കുണ ഇനങ്ങൾ എന്ന പിങ്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ കുറേ ഇനങ്ങളുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാവട്ടെ. അപ്പോൾ മഷ്റൂം പെല്ലറ്റ് എളുപ്പമാണ്. ഇത് കാലിത്തീറ്റ പോലെയുള്ളതാണ്. അതിൽ പല ധാന്യങ്ങളും ചേർത്ത്, അതുപോലെ തന്നെ സോഫ്റ്റ് വുഡ്, റബ്ബറിൻ്റെ പൊടിയാണ് ഇതിൽ കൂടുതലും ഉള്ളത്. അതുകൊണ്ട് നല്ല ഉൽപ്പാദനം കിട്ടുന്നുണ്ട്. ഇത് ശരിക്കും അരച്ച് അത് പൾപ്പാക്കി പിന്നെ നല്ല
ഭയങ്കരമായ ചൂടിൽ അത് ഡ്രൈ ആക്കുമ്പോൾ തന്നെ അതിലുള്ള എല്ലാ കണ്ടാമിനേഷൻ നശിച്ചു പോകും, അണുവിമുക്തമായിട്ട് വരും. ആ പെല്ലറ്റാണ് നമ്മൾ കൈകൊണ്ടൊന്നും തൊടാതെ പെട്ടെന്ന് ചെയ്ത് ഇതേപോലെ ടാപ്പൊക്കെ ഒട്ടിച്ച് അവിടെ വെക്കുന്നത്. അപ്പോൾ ഈ ഇതിനെക്കുറിച്ചുള്ള വീഡിയോ ഇനിയും വരുന്നുണ്ട്. കാരണം പെല്ലറ്റ് അങ്ങനെ വ്യാപകമായി ഇപ്പോൾ ആളുകൾ ഉപയോഗിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ കൂടുതൽ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നെ വിളിക്കാം നിങ്ങൾക്ക് എപ്പോഴും എൻ്റെ നമ്പറിൽ. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. ഇത് നിങ്ങൾ ഷെയർ ചെയ്യണം എന്ന് പറഞ്ഞ് നിർത്തുന്നു.